ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അനദർ വ്ളോഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നൊരു മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ വീട്ടിൽ പലതരത്തിൽ മന്തി ഉണ്ടാക്കി നോക്കാറുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്ന ഒരു മന്തിയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. കിടിലൻ ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അത്രക്കും പൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. എൻ്റെ വീട്ടിൽ മക്കളടക്കം ടോട്ടൽ 5 പേരാണുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാൻ മന്തി ഉണ്ടാക്കിയത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 8 പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു നോൺ സ്റ്റിക്കിൻ്റെ വെസലിലേക്ക് മാറ്റുകയാണ്. ഇത് ചിക്കൻ ഓരോന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കണം. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെക്കാൻ പാടില്ല. ഈ രീതിയിൽ തന്നെ നിരത്തി വെച്ച് കൊടുക്കണം. ഇനി ഈ ചിക്കൻ ഒരു ടൂത്ത് പിക്കോ ഫോക്കോ ഉപയോഗിച്ചിട്ട് ഒന്നിങ്ങനെ കുത്തിക്കൊടുക്കണം. ഞാൻ ഇതിലേക്ക് 1 സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ജീരകം കൂടി ഇട്ട് കൊടുക്കണം. ഇത് ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തത്, ജീരകപ്പൊടിയല്ല, ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്തത്. ഇനി ഇതിലേക്ക് ചേർത്തത് മാഗി സ്റ്റോക്കാണ്. അത് ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഫുഡ് കളറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ, കാരണം ഇത് നിർബന്ധമൊന്നുമില്ല. ഞാൻ റൈസ് കുറച്ച് ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തത്. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ 1/2 കപ്പ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ അത് മുഴുവനും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അതിന് കുറച്ച് ബാലൻസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരു പിടി മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമ്മളെ കൈ കൊണ്ട് കുഴച്ചെടുക്കണം. ചിക്കൻ സ്റ്റോക്കൊക്കെ നന്നായി ഒന്ന് ഉടച്ച് നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. ഞാനിതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല, കാരണം ചിക്കൻ സ്റ്റോക്കിന് അത്യാവശ്യം ഉപ്പുണ്ടല്ലോ, അത് തന്നെ ഇതിന് മതിയാവും. ഇനി ഇത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ 1/2 കിലോ ബസ്മതി റൈസാണ് എടുത്തിട്ടില്ലേ. ഇനി അതൊന്ന് നല്ല വൃത്തിയിൽ കഴുകിയിട്ട് ഒരു 20 മിനിറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ചിക്കനൊക്കെ ഇനി ഇത് 1 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരിട്ട് ഗ്യാസ് അടുപ്പിലോട്ട് വെക്കാം. ഇനി ഇതിൽ നമ്മൾ എക്സ്ട്രാ ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഓൾറെഡി നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഓയിലിൽ തന്നെ ഇതൊന്ന് ഫ്രൈ ആയിക്കോളും. ചിക്കൻ്റെ ഒരു വശം ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കനൊക്കെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം നല്ലോണം ബോയിലായി വരുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കറാമ്പ്, പട്ട, ഏലക്കായ് ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. ഞാൻ ഒരു ഉണക്ക നാരങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ റൈസ് ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. റൈസ് ഇട്ട് കൊടുത്താൽ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
എന്നാലേ എല്ലാ ഭാഗത്തുള്ള അരി ഒരുപോലെ വെന്ത് കിട്ടുള്ളൂ. റൈസ് ഒരു 90% കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പയിലേക്ക് മാറ്റാം. റൈസിലെ വെള്ളമൊക്കെ നല്ലോണം പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനില്ലേ, അതിലേക്ക് ഈ റൈസ് ഒന്ന് തട്ടിക്കൊടുക്കാം. ഞാനൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് പച്ചമുളക്, ഒരു 2-3 പച്ചമുളക് ഒന്ന് ഇതേപോലെ കുത്തി കൊടുക്കണം. ഇത് ജസ്റ്റ് അതിൻ്റെ ഒരു ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിൽ ചാർക്കോൾ കനലാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ കാണുന്നില്ലേ, ഓയിൽ ഒഴിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് നന്നായിട്ട് പുക വരുന്നുണ്ട്. ഈ സമയം നമ്മൾ വേഗം അതിൻ്റെ അടപ്പെടുത്തിട്ട് ഒന്ന് മൂടി കുറച്ച് സമയം വെക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ റൈസ് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിത് ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇരുമ്പിൻ്റെ ദോശക്കല്ല് വെച്ചിട്ടുണ്ട് സ്റ്റൗവിൻ്റെ മുകളിൽ. അതിൻ്റെ മുകളിലേക്ക് ഈ നോൺ സ്റ്റിക്ക് പോട്ടും കൂടി എടുത്ത് വെക്കുകയാണ്. ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ തന്നെ ലോ ഫ്ലെയിമിൽ വെക്കണം. ഇങ്ങനെ ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ മന്തിയിൽ നല്ല ആവി പറക്കുന്ന മന്തി റൈസ് കണ്ടല്ലോ. ഇനി ഇതൊന്ന് നമുക്ക് ആ ബൗള് മാറ്റി കൊടുക്കാം. ഇനി ആ റൈസും ചിക്കനും ഒക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതാ നല്ല യമ്മി ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു സെർവിങ് ട്രേയിലേക്ക് മാറ്റാണ്. അപ്പോൾ മന്തിയുടെ പ്രിപ്പറേഷൻ എല്ലാവരും കണ്ടല്ലോ, വളരെ എളുപ്പമാണ്. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ തന്നെ കുറേ സമയം അതിൻ്റെ കട്ടിങ്ങൊക്കെ ആയിട്ട് കളയുന്നുണ്ട്. കുറേ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് എന്തായാലും കുറച്ച് സമയം എടുക്കും. ഇതാവുമ്പം നമുക്ക് ആ ഒരു പ്രശ്നമൊന്നുമില്ല. മാത്രമല്ല ഇപ്പം നമ്മളെ നാട്ടിൽ ഉള്ളിക്ക് റെക്കോർഡ് വിലയാണല്ലോ, ഇതിനങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് വളരെ ചെറിയ ചിലവിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാം. മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയുകയും ചെയ്യണം കേട്ടോ. ഇന്നത്തെ എൻ്റെ ഈ കിടിലൻ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇനി ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി പുതിയ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും, നല്ല അടിപൊളി റെസിപ്പി ആയിട്ട്. അതുവരേക്കും ബൈ.